അപ്പോൾ വെൽക്കം ബാക്ക് ടു SMT മോട്ടോർസ് മച്ചാമാരെ. അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇൻഫോർമേഷൻ വീഡിയോ ആണ്. അപ്പോൾ എന്താ ഇൻഫർമേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ RTRകളുടെ, അതായത് അപ്പാച്ചി RTRകളുടെ ഏറ്റവും കൂടുതൽ കംപ്ലൈൻ്റ് ഉള്ള ഒരു കാര്യമാണ് നമ്മുടെ ചെയിൻ നോയ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതുമായിട്ട് ഒരു ബന്ധപ്പെട്ട വീഡിയോ ആണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോയേക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അഴിച്ചെടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ട്രസ്സിൻ്റെ, അതായത് നമ്മുടെ സിംഗാമിന് കണക്ട് ചെയ്തിട്ടുള്ള 17 mm നട്ട് നമുക്ക് അഴിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് അത് അഴിച്ചെടുത്തിട്ടുള്ളതിന് ശേഷം മാത്രമേ നമുക്ക് ബഫർ ചെയിനും ചെയിൻ ഗൈഡ് ബോട്ടവും നമുക്ക് മാറാൻ കഴിയത്തുള്ളൂ. അത് നമ്മുടെ ഗിയർ ലിവറിൻ്റെ 10 ബോൾട്ടും പിന്നെ നമ്മുടെ ചെയിൻ സ്പോക്കറ്റിൻ്റെ അവിടെ വരുന്ന സ്ക്രൂവിൻ്റെ ഇതും 2 സ്ക്രൂ ഉണ്ട്. അപ്പോൾ അതും കൂടി അഴിച്ചെടുത്തിട്ട് നമുക്ക് ആ ഭാഗം കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പുറത്തേക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അത് അഴിച്ചെടുത്തിട്ട് കാണാം. ഗിയർ നമ്മുടെ ലീവർ അഴിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് അത്ര വലിയ കാര്യമൊന്നുമല്ല, എങ്കിലും ഒരുപക്ഷെ നമുക്ക് പിന്നീട് അത് തിരിച്ച് ആ ഒരു നമ്മുടെ പഴയ രീതിയിലേക്ക് കംഫർട്ടായ രീതിയിൽ നമുക്ക് വെക്കാൻ കഴിയത്തില്ല. അപ്പോൾ പിന്നീട് ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് വെക്കാൻ കഴിയും. പക്ഷേ അത് കുറച്ചൊന്ന് ബുദ്ധിമുട്ടേണ്ടതുണ്ട്. അപ്പോൾ ആരും അത് അത്ര വലിയ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ചിലർക്ക് ഒട്ടും കംഫർട്ട് ഇല്ലാത്ത രീതിയിലായിരിക്കും അത് പിന്നീട് നമ്മൾ തിരിച്ച് സെറ്റ് ചെയ്യുമ്പോൾ ഒന്നിക്കും മുകളിലേക്കല്ലേ നല്ല രീതിയിൽ താഴ്ന്നിട്ടായിരിക്കും അത് ഉണ്ടാവുക. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് മാക്സിമം എൻ്റേതായ രീതിയിൽ കംഫർട്ടായിട്ട് ഞാൻ വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങളും അതേപോലെ തന്നെ നിങ്ങളുടേതായ രീതിയിൽ കംഫർട്ടായിട്ട് വെക്കുക. പഴയ പോലെ ആയിട്ടില്ലെങ്കിൽ നിങ്ങളുടേതായ രീതിയിൽ കംഫർട്ടായിട്ട് വെക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചെയിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ് വെച്ചാൽ ഏകദേശം എനിക്ക് തോന്നുന്നു 17,000-18,000 കിലോമീറ്റർ മാത്രമേ എൻ്റെ വണ്ടി ഓടിയിട്ടുള്ളൂ. അതിനുള്ളിൽ തന്നെ എൻ്റെ ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്. കാരണം അത് കുറച്ചൊരു ചെറിയൊരു സ്റ്റോറിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പിന്നീട് പറയാം. അപ്പോൾ ആദ്യം അതിന് മുന്നേ നമുക്ക് ഈ ഒരു പോർഷൻ നമുക്ക് അഴിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ 17 mm ഒരു സോക്കറ്റാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ട ടൂൾസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 17 mm ഒരു സോക്കറ്റും ഒരു എൽഡ്രാഡുമാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് അഴിച്ചെടുക്കാവുന്നതാണ്, അതിന് വലിയ പണിയൊന്നുമില്ല. അപ്പോൾ അത് അഴിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഫുൾ ട്രസ്സിൻ്റെ ആ ഭാഗം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് വെളിയിലേക്ക് എടുക്കാൻ കഴിയും. അതും പിന്നെ 17 mm നട്ടും പിന്നെ ഒരു അല്ലെങ്കിൽ 8 mm ഒരു അല്ലങ്കിയും നമുക്ക് അഴിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് രണ്ടും അഴിച്ചെടുത്തിട്ടുണ്ട്. മെയിനായിട്ട് ആ ഫുൾ ട്രസ്റ്റ് കണക്ട് ചെയ്തിരിക്കുന്ന ആ 2 സ്ക്രൂവിലാണ് 17 mm ഇതിലും പിന്നെ ഒരു 8 mm അല്ലങ്കിയിലും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതും കൂടി അഴിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫുൾ ട്രസ്സിൻ്റെ ഭാഗം കംപ്ലീറ്റ് ആയിട്ട് വെളിയിലേക്ക് എടുക്കാമെന്നാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അത് അഴിച്ചെടുത്തിട്ട് കാണാം. നമ്മുടെ ഫുൾ ട്രസ്റ്റ് അഴിക്കുന്നതിന് മുമ്പേ തന്നെ ചെയിൻ കുറച്ചും കൂടി ലൂസാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും കംഫർട്ടായിരിക്കും നമ്മുടെ ബഫർ ചെയിൻ അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിംഗാമിൻ്റെ മുകളിലാണ് കണക്ട് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ചെയിൻ അതിൻ്റെ മുകളിൽ ടൈറ്റായിട്ട് പ്രസ് ചെയ്തിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അത് അഴിച്ചെടുക്കുന്നതിന് ഒരു വാഷർ അഴിച്ചെടുക്കേണ്ട. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ആ വാഷർ അഴിച്ചെടുക്കുക. അതിനുശേഷം ചെയിനൊന്ന് ലൂസാക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി നമുക്ക് കംഫർട്ടായിരിക്കും അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയിനൊന്ന് ലൂസാക്കിയതിന് ശേഷം അത് അഴിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അത് അഴിച്ചെടുത്തിട്ട് കാണാം. അതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ സിംഗമിന് കണക്ട് ചെയ്തിട്ടുള്ള ഒരു സ്ക്രൂ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ആ ഒരു സ്ക്രൂവും കൂടി അഴിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ നമ്മുടെ ബഫർ ചെയിൻ നമുക്ക് വെളിയിലേക്ക് എടുക്കാവുന്നതാണ്. അതിന് വലിയ സിംഗാമിൻ്റെ മുകളിൽ കണക്ട് ചെയ്തിട്ടുണ്ടാകും ഒരു എന്താ പറയുക ഒരു മുള്ളു പോലത്തെ ഒരു പിന്നുണ്ട് അതിൽ. അപ്പോൾ ആ പിന്ന് മുഖേന സിംഗാമിൻ്റെ മുകളിൽ കണക്ട് ചെയ്തിട്ടുണ്ടാകും. സിംഗാമിന് ചെറിയ ചെറിയ ഒരു ഹോളുണ്ട്. അപ്പോൾ അതിലേക്കാണ് ആ മുള്ളു പോലത്തെ ആ ഒരു പിന്ന് നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതെന്തായാലും ഞാനിതിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത് അഴിച്ചെടുത്തിട്ട് ഇതിന് കാണാം. ഞാനിപ്പോൾ അഴിച്ചെടുക്കുന്ന ഈ ബഫർ ചെയിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 10-30,000 കിലോമീറ്റർ ലൈഫ് കിട്ടും. പക്ഷേ എന്നിട്ട് ഞാനെന്താ ഇപ്പം മാറ്റമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റേത് കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ്. കാരണം വൺ സൈഡ് ചെയിൻ ഓവർ ടൈറ്റ് ആയിട്ട് അത് നല്ല രീതിക്ക് തന്നെ തഴഞ്ഞു പോയിട്ടുണ്ട്. ഒരു തരം റബ്ബറാണ് നമ്മുടെ ബഫർ ചെയിൻ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് തഴഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്തായി നമ്മൾ അയക്കുന്നത് ചെയിൻ ഗൈഡ് ബോട്ടമാണ്. അപ്പോൾ 10-ൻ്റെ 2 ബോൾട്ട് അഴിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് സിമ്പിളായിട്ട് വെളിയിലേക്ക് എടുക്കാവുന്നതാണ്. നമ്മുടെ സിംഗമിൻ്റെ നേരെ താഴായിട്ട് തന്നെയാണ് അതും വരുന്നത്. അപ്പോൾ അതും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഹാർഡായിട്ടുള്ളൊരു പ്ലാസ്റ്റിക്കാണ് അത് വരുന്നത്. അപ്പോൾ അതും കുറച്ച് അത്യാവശ്യം ചെറിയ രീതിയിൽ തഴഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയിൻ ഓവർ ടൈറ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. കാരണം മുമ്പ് ഞാനൊരിക്കൽ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ചെയിൻ ടൈറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ സംസാരിക്കുന്നതാണ്. നമുക്കിപ്പോൾ ഈ കാര്യം നമുക്ക് സംസാരിക്കാം.
ഏകദേശം പഴയതിൻ്റെയും പുതിയതിൻ്റെയും അവസ്ഥ എന്ന് പറഞ്ഞാൽ പുതിയത് കുറേ ഒരുപാട് ഉണ്ട് ഇനിയും നമ്മുടെ തയ്യാൻ വേണ്ടിയിട്ട്. കാരണം നിങ്ങൾക്ക് ഇതിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബഫർ ചെയിൻ്റെയും അവസ്ഥ ഏകദേശം ഇത് തന്നെയാണ്. പഴയത് എന്നാൽ അത്യാവശ്യമുണ്ട്, ഇതൊന്നല്ല, ഇതിനെക്കാട്ടും നല്ല രീതിയിൽ തന്നെ അത് തയ്യും. പക്ഷേ അത്യാവശ്യം ഇനിയും ഉണ്ട് ലൈഫ് എന്ന് വെച്ചാൽ. പക്ഷേ ഞാനിപ്പം രണ്ടും കൂടി ഒപ്പരം മാറ്റാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഞാൻ എന്തായാലും നമ്മുടെ ചെയിൻ സ്പോക്കറ്റും മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സിംഗാമിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയും ഒരുപാട് കച്ചറ. കാരണം നമ്മുടെ ചെയിൻ ലൂബിൻ്റെ ഒരു തരം പശ ഇതാണ് നമ്മുടെ പഴയതും പുതിയതും തമ്മിലുള്ള വ്യത്യാസം. ഇത് ബഫർ ചെയിനാണ്, ഇത് ചെയിൻ ഗൈഡ് ബോട്ടമാണ്. അപ്പോൾ ഇതിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും സിംഗാം വൃത്തിയാക്കിയിട്ട്, എന്തായാലും നമ്മൾ എത്രയും കഷ്ടപ്പെട്ട് അഴിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് സിംഗാമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് വൃത്തിയാക്കിയിട്ടാണ് ഞാൻ പിന്നീട് തിരിച്ച് സെറ്റ് ചെയ്തത്. അപ്പോൾ നമുക്കെന്തായാലും അത് കഴിഞ്ഞ് കാണാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബഫർ ചെയിനാണ്. അപ്പോൾ ഞാൻ നേരത്തെ മുള്ളു പോലത്തെ സാധനം എന്ന് പറഞ്ഞത് ഈ സാധനമാണ്. അപ്പോൾ അതാണ് നമ്മുടെ സിംഗാമിൻ്റെ മുകളിൽ കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ ഹോള് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും അത് സെറ്റ് ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല മച്ചന്മാരെ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ജസ്റ്റ് അതിൻ്റെ മുകളിലൊന്ന് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മുകളിൽ നമ്മുടെ സിംഗമിൻ്റെ മുകളിൽ താഴ്ന്നിട്ട് അതാണ് നമ്മുടെ ഹോള് എന്ന് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ആ മുകളിൽ അതിൻ്റെ ഉള്ളിൽ ഒന്ന് കണക്ട് ചെയ്യുക. അടിയിലും അതേപോലത്തെ ഒരു ഹോള് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഇത് കണക്ട് ചെയ്താൽ മതി. അപ്പോൾ അത്രയുള്ള നമ്മുടെ ഒരു ചെറിയ സിമ്പിളായ പണിയാണ്. അപ്പം അതെന്തായാലും സെറ്റ് ചെയ്തിട്ട് കാണാം. അപ്പോൾ മച്ചവർ നമ്മൾ ഇത്രയും സെറ്റ് ചെയ്ത്, അതായത് ചെയിൻ ഗൈഡ് ബോട്ടം ബഫർ ചെയിൻ ഇതൊക്കെ മാറിയിട്ട് സൗണ്ട് പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയിൻ്റെ ഇത് കറക്റ്റാണോ എന്ന് നിങ്ങളൊന്ന് നോക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻ്റ് ആണെങ്കിൽ ഇതിനേക്കാൾ, അതായത് നിങ്ങളെ മുമ്പ് പഴയതിനുണ്ടായ സൗണ്ടിനേക്കാളും ഇരട്ടിയായിരിക്കും ഇത് മാറ്റിയിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുക. കാരണം ഇതിൽ ഒരുപാട് എന്താ പറയുക ഗ്രിപ്പും അതൊക്കെ ഉള്ളതുകൊണ്ട് ചെയിൻ നല്ല രീതിക്ക് തന്നെ ഇതിൻ്റെ മുകളിലൂടെ വരുമ്പോൾ നല്ല രീതിക്കുള്ള സൗണ്ട് വരും. ഒന്നാമത് എൻ്റെ ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് സൗണ്ടിൻ്റെ കാര്യത്തിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ടായത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻ്റ് ആണെങ്കിൽ ചെയിൻ സ്പോക്കറ്റ് ഇത് അതായത് ചെയിൻ ഗൈഡ് ബോട്ടവും ബഫർ ചെയിനും നമ്മുടെ ചെയിൻ സ്പോക്കറ്റും ഒരുമിച്ച് മാറുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന് തോന്നുന്നത്. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയിൻ ഗൈഡ് ബോട്ടമാണ്. അപ്പോൾ അതും നമുക്ക് സെറ്റ് ചെയ്തിട്ട് കാണാം. അതും വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മുടെ ചെയിൻ ഗൈഡ് ബോട്ടും അങ്ങനെ ഫൈനൽ നമ്മളങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ മെയിനായിട്ട് ടൂൾസ് വേണ്ടത് എന്തെല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു 20 അതായത് 20-22 ഒരു റിംഗ് സ്പാനറാണ്. കാരണം ചെയിൻ ലൂസാക്കാൻ ഒരു 20-22 റിംഗ് സ്പാനറും പിന്നെ നമ്മുടെ 17 mm സോക്കറ്റും ഒരു എൽറാഡും ഒരു 10 ഒരു ടീയും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് പരിപാടി നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കഴിക്കാവുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ കുറച്ചൊന്ന്, അതായത് വീട്ടിൽ നിന്ന് അത്യാവശ്യം വർക്കൊക്കെ എടുക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും ഈ വീഡിയോ യൂസ്ഫുള്ളായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. പിന്നീടുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എപ്പോഴും എന്താ പറയുക ചെയിൻ്റെ ആ ഭാഗം ക്ലിയറായി വെക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കോസ്റ്റുള്ള ഒരു സാധനം തന്നെയാണ് നമ്മുടെ ചെയിൻ സ്പോക്കറ്റ് വന്നത്. എനിക്ക് തോന്നുന്നു ഏകദേശം TVSൻ്റെ 2300 ആ റേഞ്ചാണെന്ന് തോന്നുന്നു ചെയിൻ സ്പോക്കറ്റിൻ്റെ പൈസ എന്ന് പറയുന്നത്. കാരണം ഇത് അത്യാവശ്യം വെയിറ്റ് കൂടിയിട്ടുള്ള ചെയിനാണ്. നമ്മുടെ TVSൻ്റെ ഡോമിനോൻ്റെ ഇതിൻ്റെയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെയിറ്റ് കൂടിയിട്ടുള്ള ചെയിനാണ്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആവുന്നതാണ്. അപ്പോൾ നല്ല എന്താ പറയുക നല്ല രീതിയിലുള്ള, അതായത് അത്യാവശ്യം ബ്രാൻഡായിട്ടുള്ള ചെയിൻ ലൂബ് തന്നെ ഉപയോഗിക്കുക. പിന്നീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ചെയിൻ മെയിൻറ്റെയിൻ ചെയ്യുക. കാരണം ചെയിനിൻ്റെ അലൈൻമെൻറ്റ് തെറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെടാറുണ്ട്. അതിൻ്റെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അലൈൻമെൻറ്റ് തെറ്റാനുള്ള ചാൻസ് ഉണ്ട്. ചെയിൻ പെട്ടെന്ന് സ്പോക്കറ്റ് കംപ്ലൈൻ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. നമ്മുടെ റൈഡിങ് ഫീലിനെ തന്നെ അത് ബാധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം വൺ സൈഡ് മാത്രമായിട്ട് നമ്മുടെ വണ്ടി വലിയുന്ന പോലെയുള്ള ഒരു ഫീല് വരെ നമുക്ക് ഈ ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻറ്റ്, അതായത് ചെയിൻ ഓവർ ടൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നതാണ്. അത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും എൻ്റെ ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻ്റ് ആണ്. ഞാൻ ജസ്റ്റ് എഞ്ചിൻ ഓയിലാണ് ഞാനിവിടെ യൂസ് ചെയ്തത്. കാരണം പക്ഷേ ബാക്കിയുള്ള നിങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും ചെയിൻ ലൂബ് തന്നെ മാക്സിമം ട്രൈ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും തരത്തിൽ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. ബൈ.